നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്റെ സുഹൃത്ത് ബലാത്സംഗത്തിനിരയായ കേസിൽ വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷയായിട്ടുള്ള എം സി ജോസഫൈൻ പ്രതികൾക്കായി ഇടപെട്ടുവെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഒളിമ്പ്യൻ മയൂഖ ജോണി വെളിപ്പെടുത്തിയത്. ഈ ഒരു പ്രസ്താവന ഏറെ വിവാദങ്ങൾക്ക് തിരി കൊളുത്തുകയും ചെയ്തിരുന്നു. ചാലക്കുടി മുരിമൂർ സ്വദേശിയായിട്ടുള്ള ചുങ്കത്ത് ജോൺസൺ എന്നയാളാണ് തന്റെ സുഹൃത്തിനെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തുവെന്ന് മയൂഖ ഉന്നയിച്ച പ്രധാന ആരോപണം. പരാതി നൽകിയിട്ടും പോലീസും വനിതാ കമ്മീഷനും ഈ ഒരു കേസിൽ ഇടപെട്ട് നീതി നിഷേധിക്കുകയായിരുന്നുവെന്നാണ് ഇവർ ഗുരുതര ആരോപണം നടത്തിയത്. എന്നാലിപ്പോൾ ഈ ഒരു കേസ് ഏറെ സുപ്രധാന പാതകളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ പീഡന പരാതി വ്യാജമെന്ന വാദവുമായി നേരത്തെ തന്നെ സിയോൺ ആത്മീയ പ്രസ്ഥാന പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ ഒരു ആരോപണങ്ങൾ പാടെ തള്ളിക്കൊണ്ടാണ് കായിക താരം മയൂഖ ജോണി വീണ്ടും ഇപ്പോൾ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഈ ഒരു സഭാതർക്കത്തിൻ്റെ പേരിൽ ഒരു പെണ്ണും പീഡന പരാതി ഉന്നയിക്കില്ലെന്നാണ് മയൂഖയുടെ മറുപടി. പ്രതിക്ക് വലിയ സ്വാധീനമെന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ സുഹൃത്തുക്കളുടെ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. തനിക്കെതിരെ തെളിവായി പറയുന്ന വീഡിയോകളെ പറ്റി അറിയില്ലെന്നാണ് മയൂഖ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിക്ക് വേണ്ടി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന എം സി ജോസഫൈൻ ഇടപെട്ടെന്ന വാദത്തിൽ ഉറച്ചു തന്നെ നിൽക്കുന്നതായി മയൂഖ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേസിലെ മന്ത്രിതല ഇടപെടൽ അറിയാൻ വേണ്ടി ഫോൺ കോളുകൾ പരിശോധിച്ചാൽ തന്നെ മതിയാകുമെന്നാണ് മയൂഖ പറയുന്നത്. ആരോപണം ഉന്നയിച്ചത് സിയോൺ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, തനിക്കെതിരെ വ്യാജ തെളിവുകൾ ഇനി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് മയൂഖ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മയൂഖ ജോണി ഉന്നയിച്ച ബലാത്സംഗ ആരോപണം വ്യാജമായിരുന്നുവെന്നാണ് മുൻപ് സിയോണിൽ സജീവ പ്രവർത്തകനായിരുന്നവർ വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു സംഘത്തിൽ നിന്ന് പുറത്തു വന്നവരെ വ്യാജ കേസിൽ കൊടുക്കുന്നത് സിയോൺ അംഗങ്ങളുടെ രീതിയാണെന്നും മയൂഖയും പരാതിക്കാരിയും പ്രസ്ഥാനത്തിൻ്റെ സജീവ പ്രവർത്തകനാണെന്നും പുറത്തു വന്നവർ ആരോപിച്ചിട്ടുണ്ട്. ഈ ഒരു ആരോപണത്തെ നേരിടുന്ന ചുങ്കത്ത് ജോൺസൺ സിയോൺ പ്രസ്ഥാനത്തിലെ അംഗമായിരുന്നു. പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകന്റെ മരണശേഷം ജോൺസണും കുടുംബവും സിയോണിൽ നിന്ന് പുറത്തു വന്നു. ഇതിൻ്റെ വൈരാഗ്യം മൂലമാണ് ഇത്തരത്തിലുള്ളൊരു വ്യാജ പീഡന പരാതി എന്നതാണ് പ്രധാന ആരോപണം. മയൂഖ ജോണിയും പരാതിക്കാരിയും സിയോൺ അംഗങ്ങളാണെന്നതും ഏറെ ശ്രദ്ധേയമാണ്. സിയോണിൽ നിന്ന് പുറത്തു വന്നവരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്നത് പുണ്യമാണെന്നാണ് സംഘം അംഗങ്ങളോട് പറയുന്നതെന്നും മുൻപ് സിയോണിൽ സജീവ പ്രവർത്തകരായിരുന്നവർ ആരോപിച്ചിട്ടുണ്ട്. മുൻപ് ഈ ഒരു സംഭവത്തിൽ എസ് പി പൂങ്കുഴലിക്ക് പരാതി നൽകിയെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവമാണ് തനിക്ക് ഉണ്ടായതെന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. പ്രതികൾക്കായി ജോസഫൈൻ ഇടപെടൽ നടത്തിയതായും ചെയ്തുവെന്നും പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് പ്രതി സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തിയത്. വിവാഹശേഷവും യുവതി ഇയാളിൽ നിന്നുള്ള ഭീഷണി നിരന്തരം ലഭിക്കുന്നുണ്ടായിരുന്നു. സാമ്പത്തിക രാഷ്ട്രീയ പിൻബലമുള്ള പ്രതി തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നടപടികൾ വൈകിപ്പിക്കുകയാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് മയൂഖ വെളിപ്പെടുത്തിയത്. 2016 ജൂലൈ മാസമായിരുന്നു വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രതി യുവതിയെ ബലാത്സംഗം ചെയ്യുകയും യുവതിയുടെ നഗ്ന വീഡിയോ പകർത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അവിവാഹിതയായിട്ടുള്ള സുഹൃത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിലാണ് ഇതേക്കുറിച്ച് അന്ന് പരാതി നൽകാതിരുന്നത്. ഇതിനിടെ പ്രതിയിൽ നിന്ന് നിരന്തരം ഭീഷണി ഉണ്ടാവുകയും ചെയ്തെന്നാണ് മയൂഖ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ 2020 പ്രതിയിൽ നിന്നും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഉയർന്നിരുന്നു. ഇതോടെയാണ് ഈ വിവരം പെൺകുട്ടിയുടെ വീട്ടുകാർ അറിയുന്നതും തുടർന്ന് എസ് പി പൂങ്കുഴലിക്ക് പരാതിയുമായി എത്തിയതും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.